Okay. Ini namak and then batum array like value assign in the method and ekanikanade. Initially, namal array store the tula the value and then dilundo. Onnulla blank aanu blank aayittu namukku endu cheyan pattum or array ne define cheyan pattum okay pinneedu aavashyathinu anusarichu namukku aa array lekku value oro index lekku value add cheynadana idu array inde 0th index lekku sab ennulla value ne add cheya 1th index lekku volvo 2th index lekku bmw ennulla reethile add cheyna or format aanu idu. Okay, that's it. Doubt and show the current top. So, numbers. Maybe just telling in a running the representing on the linear load. Other than by numbers on the lower array. So, suppose none is done 1, 2, 3, 4. This is the same thing. Okay, and the number of 1 numbers are okay. Numbers of 1 is 2 is okay. Karnan dana, either treat ya, year position 0th position, either 1th position, the 2th position, the 3th position. Anganane, arrayle number position treat another. Okay, the number of illathoru position endanu 4 idil illa 4th position illa appo endu vannu undefined aanu karena idile ethra ullu 0 1 2 3 alphabets arnittu oru array define cheyanu adile namukku a b C. Talkalapatramadi. Those index is taken. Okay. Oro value. Codes nagata irkan. Okay. Ipo alphabets are needed. Amla to array. Okay. Indile amla dile alphabets. 0 to position. 0 on gorta and the area. Parameter kelum. Hello. Hey, hello, video. Okay, 0 on the tal, yeah, video. Okay, ini number, idil 1 or tanyale. So, by item and the room, B video. 2 or the C video. Ini idil 1, 2, 3, 123 or tapa, another index is a value undo, actually. Illa value illa thathu kondu undefined ennu varum ini namukku ivare parnirulla karyangalo parish nokka okay alphabets of 123 is equal to a nu kodukku adu alphabet alla le z kodukunnundu okay appo alphabets ile 123 ennu parnathu endanu z aanu ini namukku adu onnu print cheythu nokka. Okay, alphabets of 123 in the one other than Z done. Okay, just complete the alphabets in Agatanda Ladunoka. Okay, and I got the Pantane A, B, C, M, T into 120. 120 empty at the cap under the bar another. Okay, I shall sham and then Z tint. നമ്മളെ ബുക്കിൽ ഓരോ പേജിൽ ഓരോ കാര്യങ്ങൾ എഴുതി ഒരു പേജിൽ എ ഒന്നിൽ ബി ഒന്നിൽ സി എഴുതി പിന്നെ 120 പേജ് കഴിഞ്ഞിട്ടാണ് സെറ്റ് എഴുതുന്നതെങ്കിൽ എങ്ങനെ ആയിരിക്കും ആ ഒരു ഫോർമാറ്റ് ആണ് ഇവിടെ കാണിക്കുന്നത് മനസ്സിലായില്ലേ ഹലോ കണ്ടോ ആൽഫബെറ്റ്സ് ഓഫ് സ്ക്വയർ ബ്രാക്കറ്റിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് 124 എങ്ങനെ ഇതോ ഇതതിന്റെ ലെങ്ത് ആണ് total ഈ ഒരു അറേന്റെ ലെങ്ത് സൈസ് ഓക്കേ അപ്പോൾ ഇത് ഉദാഹരണം നമ്മുടെ ബുക്ക് ഒരു 124 പേജുള്ള ബുക്ക് ആണ് വിചാരിക്കുക
അതിൽ ഫസ്റ്റ് ത്തെ ഒന്നാമത്തെ പേജിൽ എ, പിന്നെ ബി, പിന്നെ സി, പിന്നെ ബാക്കിയുള്ള ഒന്നും എഴുതിയിട്ടില്ല. പിന്നെ ലാസ്റ്റത്തെ പേജിൽ സെറ്റ് എഴുതി. അറേന്റെ ഇത്രാമത്തെ പൊസിഷനില് ഒരു വാല്യൂ ആഡ് ചെയ്തു. ബാക്കി ഇത്രയും ഭാഗം എന്താണ്? എംപ്റ്റി ആണ്. എംപ്റ്റി മീൻസ് ഇത് കൂടെ നമുക്ക് മനസ്സിലാ വേണ്ടിട്ട് ഇങ്ങനെ കാണിച്ചു തോന്നുന്നു. ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അൺഡിഫൈൻഡ് ആണ് വരിക. പ്രിന്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഈ അറേത്തെ ഓരോന്നും പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് എ, ബി, സി, പിന്നെ അൺഡിഫൈൻഡ് എത്ര തവണ വരും? 120 തവണ വരും. പിന്നെ സെറ്റ് വരും. മനസ്സിലാവുന്നുണ്ടോ? ഹലോ. ഇത്രാമത്തെ പൊസിഷനിലാണ് അത് ആഡ് ചെയ്തത്. ആൽഫബെറ്റ്സ് ഓഫ് 123 എന്ന് പറയുന്നതിലേക്കാണ് സെറ്റിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ബാക്കി അതിന്റെ ഇടയിലുള്ളതൊക്കെ എന്തായി? എംപ്റ്റി ആയിട്ട് വന്നു. അത്രേ ഉള്ളൂ. ഇവര് കാണിച്ചു ഇവിടെ 012 എന്നാ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എക്സാമ്പിളിനെ സംബന്ധിച്ചിട്ട് ഇന്നല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കാർ എന്നുള്ള ഒരു അറേ ഡിക്ലെയർ ചെയ്യുക, എന്നിട്ട് കാർ ഓഫ് 0 സാബിനും 1 വോൾവോ 2 BMW അസൈൻ ചെയ്താലും സെയിം എഫക്റ്റ് തന്നെ ആയിരിക്കും വരിക. ഞാനിവിടെ ഒരു വെറൈറ്റിക്ക് ഒരു കുറച്ച് വലിയ പൊസിഷൻ കൊടുത്തു എന്നുള്ളൂ. അപ്പൊ അതിന്റെ ഇടക്ക് വരുന്നതൊക്കെ എന്താണ്? ഡിഫൈൻ ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ. ആക്ച്വലി ഈ അറേന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത്? ഓരോ വാല്യൂസിനെ സ്റ്റോറിയാണ്. ഓക്കെ, നമുക്ക് തന്നെ ആ വാല്യൂ നമുക്ക് വേരിയബിൾ ആവാട്ടോ. ഇപ്പൊ ഉദാഹരണം, ഓണർ ഈക്വൽ ടു ജാസർ. ഞാൻ ഓണർ എന്നുള്ള ഇതിലേക്ക് വാല്യൂലേക്ക് വേരിയബിളിലേക്ക് ജാസർ എന്ന് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി വേറെ കൊടുക്കാണ്. ഓണർ കൊടുത്തു. ടീച്ചർ എന്നുള്ളേക്ക് ഓണർ കൊടുത്തു. ഓക്കെ, ഇനി ടീച്ചർ പ്രിന്റ് ചെയ്താൽ എന്താ വരിക? ഓക്കെ, കാരണം എന്താ? ഓണർ പ്രിന്റ് ചെയ്ത ഇത് ഈ ഒരു എക്സാമ്പിൾ കണ്ടിട്ട് പറയണോ? വേറൊരു രീതിയിൽ ഇതിനെ ഇപ്പൊ അത് എന്തായിരിക്കും വരിക? ഇത് പ്രിന്റ് ചെയ്താ എന്താ വരിക? ഞാൻ എന്റർ അടിക്കുന്നില്ല. എന്താ സംഭവിക്കുന്ന വെച്ചാല്, ഈ ഓണറിലേക്ക് ഒരു വാല്യൂ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇനി എവിടേക്കാണോ ഈ ഓണർ യൂസ് ചെയ്യുന്നത് അവിടൊക്കെ എന്താ വരിക? ഈ ജാസർ എന്നുള്ളതാണ് വരിക. ഓക്കെ, അപ്പൊ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല്, നമുക്കിപ്പോ സപ്പോസ് കാർ 1 ഈക്വൽ ടു ടി, വേർഡ് 2 ഈക്വൽ ടു ഫുട്ട്, വേർഡ് 3 ഈക്വൽ ടു സ്ലീപ്പ്. ഓക്കെ, ഇപ്പൊ 3 വേർഡ് നമ്മൾ ഒരു വാല്യൂല് സ്റ്റോർ ചെയ്തിട്ടുണ്ട് അല്ലെ, വേർഡ് 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അറേ ഡിഫൈൻ ചെയ്യാണ്. വേർഡ്സ് ഈക്വൽ ടു വേർഡ് 1 കോമ വേർഡ് 2. തൽക്കാലം ഞാനിപ്പോ 2 വേർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, പ്ലസ് റിപ്പീറ്റ്.